നമസ്കാരം കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം കൊട്ടാരക്കരയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പൈലറ്റ് വാഹനം ഇടിച്ച് ആംബുലൻസ് മറിഞ്ഞു അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു ആംബുലൻസ് ഡ്രൈവർ രോഗി രോഗിയോടൊപ്പം ഉണ്ടായിരുന്ന ആൾ എന്നിവർക്കാണ് പരിക്കേറ്റത് ആരുടെയും പരിക്ക് ഗുരുതരമല്ല കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ വെച്ചാണ് അപകടം ഉണ്ടായത് പരിക്കേറ്റവരെ ഉടൻ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി പോയ വാഹനമാണ് മറിഞ്ഞത് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു മന്ത്രിയുടെ പൈലറ്റ് വാഹനം ഏറെ പണിപ്പെട്ടാണ് വാഹനത്തിൽ നിന്നും ആളുകളെ പുറത്തെത്തിച്ചത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പോലീസ് വാഹനത്തിന്റെ തെറ്റാണ് ഇതിനാണ് നമ്മൾ സർക്കാർ ഒരു എസ്കോർട്ട് കൊടുക്കേണ്ടതാണ് ഒരു ആംബുലൻസിന് അതൊരു പൊതു ഒരു രോഗിയെ കൊണ്ടുവരുന്ന വണ്ടിയാണ് എല്ലാ വണ്ടിയും ഒരുങ്ങി കൊടുത്തതാണ് ഇത് തെറ്റ് സർക്കാരിന്റെ ഭാഗത്ത് തന്നെയാണ് എസ്കോർട്ട് വന്ന വണ്ടി സംഭവം നടന്നിട്ടൊരു 10 മിനിറ്റ് പോലും ആയില്ല വലിയ വേഗതയിൽ തന്നെ വന്നിടിച്ച വണ്ടി തെറിച്ച് അങ്ങോട്ട് തന്നെ വീണു നമ്മൾ ഞാൻ എൻ്റെ സെൻറ്ററിൽ നിന്ന് ആംബുലൻസ് ഇങ്ങോട്ട് വരുമായിരുന്നു നേരെ ഈ റൂട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു ഇതിപ്പം ഇവിടെ പറയുന്നത് ബിജാസി പോകാൻ വന്നതാണോ പറയണേ നമുക്കതറിയില്ല പക്ഷേ ഇടിക്കണത് ഇവിടെ നിന്ന് നേരെ ഡയറക്റ്റ് തട്ടുപോകണം നല്ല സ്പീഡിലാണ് പഴം പോകുമ്പനി അങ്ങോട്ട് അങ്ങ് മറിയുമോ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമോ നല്ല സ്പീഡിലാണ് നമ്മളവിടെ ഇരിക്കുമോ അവിടെ തന്നെ നിൽക്കുമോ എന്ത് വേണമെന്നറിയാൻ വയ്യ ഈ സിഗ്നൽ വരെ ഓഫാണ് സിഗ്നൽ ആ സമയത്തും കട്ടാ ഇത് ഇവരുടെ തന്നെ സർക്കാരിൻ്റെ തന്നെ കട്ടാ അത് പേടിച്ചിട്ടാണ് നമ്മളെ പറയാത്തത് ആരും പറയാത്ത ഇവിടെ എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നുണ്ട് ആരും പേടിച്ചിട്ടാ പറയാതെ ആരും പറയാറുണ്ടായിരുന്നു ജീപ്പ് വന്നത് അതേ സ്പീഡാണ് ആരും പേടിച്ചിട്ടാ പ്രതികരിച്ചാ ഒരു കുഴപ്പമില്ല ആരും പേടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല ആ പൊതുജനങ്ങൾക്ക് പറയാം പേടിക്കേണ്ട ഒരു ആവശ്യമില്ല പേടിച്ചിട്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ അടൂരിന്ന് ബസ്സിൽ വരുമായിരുന്നു അപ്പോഴ് പോലീസ് വണ്ടി നല്ല രീതിക്ക് ആ ബൊലേറോ നല്ല റോങ് ആയിട്ടായിരുന്നു വന്നത് അപ്പേ എന്തോ കെ എസ് ആർ ടി സി പോലും നല്ല രീതിക്ക് ഒതുക്കി കൊടുത്തു ആ രീതിക്ക് നല്ല റോങ് ആയിട്ടാണ് വന്നത് അപ്പോൾ പോകുന്ന രീതി എന്ന് വെച്ചാൽ പക്ക ടാസ്ക് ആയിട്ടുള്ള രീതിയിലായിരുന്നു ആ മന്ത്രി എന്തോ ശിവൻകുട്ടി ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക